എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇനി ഞാൻ എൻ്റെ ഈ നഖത്തിന് ഒരു മേക്ക് ഓവർ കൊടുക്കാൻ പോവുകയാണ്. ഉണ്ടോ, നഖമൊക്കെ അത്യാവശ്യത്തിന് നീട്ടി വെച്ച് ഇനി നമുക്ക് ഒരു ഷേപ്പിൽ നമുക്ക് നഖത്തിൻ്റെ ഷേപ്പ് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ആകെ രണ്ട് സാധനങ്ങളാണ്. ഒന്ന് ഈ ബ്ലേഡും പിന്നെ നമ്മുടെ നെയിൽ കട്ടറും യൂസ് ചെയ്തിട്ട് എങ്ങനെ നന്നായിട്ടും നഖത്തിന് നമ്മൾ ഈ സാധാരണ കണ്ണില ചാത്തിട്ടും രീതിയിലൊക്കെ അതുപോലെ എങ്ങനെ മേക്ക് ഓവർ കൊടുക്കാം അതുപോലെ അത് കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പം കണ്ടില്ലേ, ഈ സൈഡിലാണെങ്കിൽ കുറച്ച് സൈഡ് വളഞ്ഞിരിക്കണ്ടോ? സാധാരണ നഖം ഒച്ചിരി വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇച്ചിരി അറ്റെത്തുമ്പോഴേക്കും വളഞ്ഞിരിക്കണ്ടോ? ആദ്യം അവിടെ നിന്ന് നേരെ നമ്മുടെ പിന്നെ എന്താ നമ്മുടെ നഖം തുടങ്ങുന്ന സ്ഥലമല്ലേ, അവിടേക്ക് വെട്ടുകണ്ടോ ഇതുപോലെ. പക്ഷെ ഇപ്പോഴും ഇത് ശരിയായിട്ടില്ല കേട്ടോ. ഇനി ഇതിൻ്റെ ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്യാം. ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ചെരിച്ച് ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. ചെരിച്ച് മേളിൽ നിന്ന് താഴോട്ട് കട്ട് ചെയ്യാം ആദ്യം. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലും ചെരിച്ച് മേളിൽ നിന്ന് താഴോട്ടൊന്ന് കട്ട് ചെയ്യുക. അപ്പോൾ അതുണ്ടോ, ഇതൊന്ന് ചെരിഞ്ഞല്ലേ എന്ന് നോക്കിയാൽ. സാധാരണ മാതാകം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളർന്ന് കഴിയുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് വളയാൻ തുടങ്ങും. ആ സൈഡ് എത്തുമ്പോഴേക്കും ഇവിടത്തേക്കാളും വീതി ഉള്ളതാണെന്ന് തോന്നുന്നു അങ്ങനെ സൈഡ് എത്തുമ്പോൾ. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ചെരിച്ചൊന്ന് കട്ട് ചെയ്യാം. കണ്ടോ കണ്ടോ, ഇപ്പം ഏകദേശം ശരിയായി. ഞാൻ വീതി എടുത്തേ കുറച്ച് അങ്ങോട്ടും കൂടും മാറിപ്പോയി, അതെൻ്റെ തെറ്റാണ്. കണ്ട, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്രയും അടുത്തെടുത്തിട്ടാട്ടോ നഖത്തിന് ചെറിയ മൈന്യൂട്ട് വ്യത്യാസങ്ങൾ വരെ ഇത്രയും മനസ്സിലാക്കാൻ സാധിക്കുന്നു കേട്ടോ. അല്ലാണ്ട് ഇത് നോർമലി നോക്കുമ്പോൾ കാണാനൊന്നും പറ്റത്തില്ല കേട്ടോ. പിന്നെ ഇതുപോലെ ചെയ്ത് കഴിയുമ്പോഴാണെങ്കിൽ നഖത്തിൻ്റെ അടിച്ചൊരു പൊന്തിരിപ്പുണ്ടാവും, അത് നമുക്ക് കളയാം. സൂം ആവുന്നില്ല അത്. അതുപോലെ തന്നെ കണ്ണിനെ ഇതും അങ്ങനെ തന്നെ കട്ട് ചെയ്യുക. അതായത് നെല്ലിൻ്റെ സൈഡ് വശത്ത് നിന്ന് ഈ അതുപോലെ തന്നെ ചെരിച്ചൊന്ന് ജസ്റ്റ് ഒരു വരയുടെ അല്ല, നമുക്ക് ഇരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഒന്ന് വരയിട്ടതിന് ശേഷം ചെയ്യാൻ എനിക്ക് കാണാൻ പറ്റൂട്ട വരാം. എന്നിട്ട് താഴോട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. പക്ഷെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, യൂസ് ചെയ്യുന്ന സാധനം ബ്ലേഡാണ്, അതുകൊണ്ട് തന്നെ ജസ്റ്റ് അങ്ങ് ഫാസ്റ്റിന് അങ്ങനെ ഒറ്റ കട്ട് ചെയ്യരുത്. നമ്മൾ ആ ബ്ലേഡ് അത്രയ്ക്കും മുറുക്കി തന്നെ പിടിക്കണം. പതുക്കെ, അതായത് വീശി പോയാലും നമുക്ക് വീണ്ടും കൺട്രോൾ കിട്ടും എന്നുള്ള രീതിയിൽ തന്നെ വേണം. അല്ലെങ്കിൽ കയറി ദശയിൽ കൊത്തി മുറിയാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ശ്രദ്ധിക്കണം. ജസ്റ്റ് കൺട്രോൾ, നമ്മുടെ കൺട്രോളിൽ തന്നെ നഖം നല്ല ബ്ലേഡ് ഉണ്ടാവണം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് വെട്ടി കളയാൻ ശ്രമിക്കരുത്. കുറച്ച് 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 കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുക്കാനും ശ്രമിക്കണം. അല്ല, പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയിരുന്നു, ക്യാമറ റെക്കോർഡായില്ല. ഇതിൻ്റെ മേൽവശം ഉണ്ടല്ലോ, അത് ഞാൻ നെയിൽ കട്ടർ യൂസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തത്. പക്ഷേ ഇപ്പം ഇതിൻ്റെ ഇപ്പുറ സൈഡ്, അതായത് ഈ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ കുറച്ച് പൊന്തിരിപ്പുണ്ട്. അവിടെ ജസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, ഇനി നെയിൽ കട്ടർ യൂസ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ വെട്ടാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവിടെ ജസ്റ്റ് ഒന്ന് ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ശേഷം നമ്മൾ നെയിൽ കട്ടറിൻ്റെ ഈ ഒരു പോർഷൻ അത് യൂസ് ചെയ്ത് അത് ഈ സാധനം യൂസ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് രാഗി കൊടുക്കുക. പക്ഷേ ഇതിന് പ്രത്യേക ഒരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൺ സൈഡിട്ട് മാത്രമേ രാഗാവൂ. രണ്ട് സൈഡിട്ട് രാഗി കഴിഞ്ഞ് കഴിഞ്ഞാൽ നഖത്തിന് പൊട്ടൽ പറ്റി കംപ്ലയിൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. എൻ്റെ ഈ നഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നഖം കണ്ടില്ല, വൈറ്റ് കളറായിട്ട് തന്നെ ഇരിക്കില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ നഖത്തിനുള്ള കട്ടിയുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ കാണിച്ചാൽ അത് വലിയ പ്രശ്നമാകാൻ പോകുന്നില്ല. പക്ഷേ ചിലരുടെയൊക്കെ നഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് വലിയ കനമില്ലാത്തൊരു നഖമായിരിക്കും. അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാക്കി കഴിഞ്ഞാൽ രാഗി കഴിഞ്ഞാൽ പണിയായിരിക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ വെട്ടിക്കഴിയുമ്പോൾ ഒരു സ്ക്വയറിൻ്റെ മൂല പോലെയായിരിക്കും നഖത്തിൻ്റെ മേൽവശം ഇരിക്കുന്നത്. അത് നമ്മുടെ മേത്തൊക്കെ മുട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ, നല്ല വേദന എടുക്കും. അതുകൊണ്ട് ജസ്റ്റ് ഇതേ ഈ യു എടുക്കും പോലെ തന്നെ ഒരു യു ഷേപ്പിൽ നമ്മൾ മേളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അധികം ഒന്നും കാണിക്കേണ്ട, ജസ്റ്റ് ഒന്ന് ആ ഒരു കൂർത്തിരിക്കണ ഇത് കളയാൻ വേണ്ടിയിട്ട്. കണ്ടോ കണ്ടോ, ഇപ്പോഴും കണ്ടില്ലേ ഒരു എന്താ ചതുരതി തന്നെ കിട്ടിയില്ലേ നോക്കി. പക്ഷേ ആ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, ഇത് മേത്ത് കൊണ്ടുകഴിഞ്ഞാൽ എന്ത് വേദനയാണെന്ന് അറിയോ. ആ യു ഷേപ്പിൽ അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ വേദന മേത്ത് കണ്ടാൽ വലിയ പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല കേട്ടോ.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ യു ഷേപ്പിൽ അങ്ങോട്ട് മേളിൽ നിന്ന് താഴോട്ടാക്കുക. എന്നിട്ട് അതിൻ്റെ ഞാൻ പറയില്ല, എൻ്റെ എന്തൊരു കട്ടിയാൻ നോക്കിയാൽ നാളത്തിന്, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് രാഗിയാലും എൻ്റെ നാളത്തിന് അത്ര വലിയ പ്രശ്നം വരാൻ ചാൻസ് ഇല്ല കേട്ടോ. പിന്നെ എൻ്റെ നാം പെട്ടെന്ന് തന്നെ വളരണയാണ്. ഒരു വൺ വീക്കും കൊണ്ട് തന്നെ കട്ട് ചെയ്താൽ തന്നെ ഒരു അത്യാവശ്യം വലിപ്പം വയ്ക്കാറുണ്ട് കണ്ടോ. എൻ്റെ ഇപ്പോൾ കണ്ടില്ലേ, നോക്കിയേ, രണ്ട് സൈഡും കട്ട് ചെയ്ത് ഇപ്പോൾ നോക്കുമ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിന് മുന്നില്ല. ഇനി വേണം, അങ്ങനെ വേണം എന്നുള്ളവർക്ക് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷെ അത് കമയത്ത് കൊണ്ട് കഴിഞ്ഞാൽ പണിയാം, അത്രേ ഉള്ളൂ. ഇവിടെ കുറേ സാധനങ്ങൾ പൊന്തിരിക്കണ്ടാവേ, ഒക്കെ ജസ്റ്റ് കൈ വെച്ചിട്ട് റിമൂവ് ചെയ്യട്ടോ കേട്ടോ. ഉണ്ടോ, ഇപ്പോൾ പാട് വീണില്ല, പാടുണ്ട്, പക്ഷെ മറ്റേ പോലെയാണ് പാട് നന്നായിട്ട് വീഴും കേട്ടോ. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ മേള് വശമാണെങ്കിൽ ഒരു പെർഫെക്ഷൻ ഇല്ലാത്തതുകൊണ്ട് തോന്നും, പക്ഷെ പെർഫെക്ഷൻ ഇല്ലായ്മ ഒന്നുമല്ല സംഭവം. ഞാൻ എത്ര സൂം ചെയ്തിട്ട് എടുത്തിരുന്നു, സൂം ചെയ്ത് അടുത്ത് വെച്ചെടുത്തിരുന്ന പറയാം, അതുകൊണ്ട് അതിൻ്റെ ചെറിയൊരു പ്രശ്നം വരെ ഇത്രയൊക്കെ എടുത്ത് കാണിക്കണം അതുകൊണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒന്നോടെ ആ ഒരു പെർഫെക്ഷൻ ശരിയാക്കാൻ വേണ്ടിയിട്ട് കുറേ ഒന്നോടെ ഞാനൊന്ന് രാഗി കൊടുത്തു. ഇതിന് ഞാൻ വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ആകെ യൂസ് ചെയ്യുന്നത് ഒരു നെയിൽ കട്ടറും ഒരു നമ്മുടെ ബ്ലേഡും, നോർമൽ ബ്ലേഡ്. അങ്ങനെ ബ്ലേഡ് വെച്ച് ആൾക്കാരുണ്ടാകാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുകൊണ്ടാണ് ഞാൻ അധികം അത് പിള്ളേർ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക്, കാരണം ബ്ലേഡാണ് വീശിപ്പോയി കഴിഞ്ഞാൽ കൈയൊക്കെ മുറിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലേഡ് മുറിക്കുമ്പോൾ ജസ്റ്റ് അതിനെ കൺട്രോൾ കൊടുക്കണം ബ്ലേഡിന്. അല്ലാണ്ട് ചുമ്മാ അതിപ്പോൾ ഈ കാര്യത്തിലല്ല, ഏത് കാര്യത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ ബ്ലേഡ് നമുക്ക് ബാക്കോട്ട് വലിക്കാം എന്നുള്ള ഒരു രീതിയിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇത് അത്രയ്ക്ക് സൂം ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ഇങ്ങനെ തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ ഉണ്ടോ, പിന്നെ എൻ്റെ നെയിലിനാണെങ്കിൽ മേലെ ടിപ്പിൽ ആ വൈറ്റ് കളർ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കത് ഇഷ്ടമാണ് കേട്ടോ. കാരണം ജസ്റ്റ് അന്ന് നമ്മുടെ നമ്മൾ സാധാരണ ആൾക്കാർ വൈറ്റ് നെയിൽ പോളിഷ് ഒക്കെ ഇട്ട് ശരിയാക്കത്തില്ല, അങ്ങനെ എനിക്ക് ചെയ്യേണ്ട ആവശ്യം വരാറില്ല. ഇങ്ങനെ ചെയ്താൽ നെയിൽ പോളിഷ് ഇട്ടില്ലെങ്കിൽ എനിക്ക് അത്ര വൃത്തികേടായിട്ട് തോന്നാറൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ ഈ രാഗി കൊടുത്തല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ സൈഡിലാണ് ഇതുപോലെ പൊന്തിരിക്കും ചാൻസ് ഉണ്ട്. അതൊക്കെ ജസ്റ്റ് നമുക്ക് കൈ കൊണ്ട് തന്നെ നമ്മൾ കാണിക്കുക, അല്ലെങ്കിൽ ആ രാഗി സാധനങ്ങൾ കൊണ്ട് തന്നെ ശരിയാക്കുക. അപ്പോൾ കണ്ടില്ലേ എൻ്റെ പഴയ നാഗങ്ങളും ഇപ്പോഴത്തെ നാഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം. നെയിൽ പോളിഷ് ഇടാത്തതുകൊണ്ട് കേട്ടോ അത്രയും അക്യുറേറ്റ് ആയിട്ട് കാണാത്തത്, പിന്നെ ഇത്രയും സൂമായിട്ട് ഇട്ടിട്ടതും ഒരു പോരായ്മയാണ്. അതൊന്നും പ്രശ്നമൊന്നുമില്ല, നമുക്ക് അതുപോലെ തന്നെ ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള നെയിലും കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ ഈ നെയിലിൻ്റെ ടിപ്പിൻ്റെ സൈഡ് എത്തുമ്പോഴേക്കും ഒന്ന് വളയും. അവിടെ നിന്ന് നമ്മൾ താഴോട്ടാണെങ്കിൽ കണ്ടാത്ത ഇത് അത്യാവശ്യം വലിപ്പം കൂടും, ഇദ്ദേശയോട് ഒട്ടുന്ന സ്ഥലത്തേക്കാളും കുറച്ച് വലിപ്പം കൂടുതലായിരിക്കും ഇങ്ങനെ അറ്റത്ത്. അവിടെയാണ് നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടത്. അവിടെ നിന്ന് താഴോട്ട് ചെരിച്ചാണ് നമ്മൾ വെട്ടേണ്ടത് കേട്ടോ. ഇങ്ങനെ താഴോട്ട് കണ്ടോ, ചെറുതായിട്ട് വെട്ടോ. ഞാൻ പിന്നെ ആദ്യം പറഞ്ഞു കണ്ടോ, പതുക്കെ പതുക്കെ വെട്ടിക്കളയാവും, അല്ലാണ്ട് ഒറ്റയടിക്ക് വെട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അങ്ങനെ അങ്ങ് കയറി പോകും, പണിയായിരിക്കും കണ്ടോ. ആ ഒരു വെട്ട് കെട്ടി വെട്ട് വെട്ടിയപ്പോൾ തന്നെ ഉണ്ടല്ലോ നെയിലൊരു പെർഫെക്ഷൻ തോന്നിയിട്ടുണ്ട് കണ്ടോ. ഉണ്ടോ, ഈ ഒരു രീതിയിൽ നെയിലൊന്ന് കട്ട് ചെയ്താൽ തന്നെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. മേൽവശം ശരിയാക്കണമെന്നില്ല ചിലരുടെ കേസിൽ കേട്ടോ. പിന്നെ ഇതുപോലെ ആക്കണമെങ്കിലാണ്, പിന്നെ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് നെയിൽ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഭാഗമാണ് ആ നെയിലിൻ്റെ അപ്രദേശം കേട്ടോ. ഞാൻ എല്ലായിടവും കട്ട് ചെയ്തേ, മേൽവശം കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അല്ല മേൽവശം കട്ട് ചെയ്തേ കേട്ടോ കേട്ടോ. ഇപ്പം കണ്ടു നോക്കി അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ കാണാനുള്ള വ്യൂ കണ്ടില്ല, നല്ല രസമില്ലേ നോക്കി കേട്ടോ. നല്ല രസമില്ലേ. അവർ ചെരിച്ചൊരു വെട്ട് കൊടുക്കണം, അല്ലാണ്ട് നേരെ ഒന്ന് വെട്ടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല, ചെരിച്ച് തന്നെ നമ്മൾ വെട്ട് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അല്ല മേൽവശം വെട്ടിയില്ലായിരുന്നു, ഇപ്പം ഞാൻ വെട്ടിയത്, എനിക്ക് രണ്ടും ഒരുപോലെ തോന്നിയതല്ല കേട്ടോ. അതിൻ്റെ മേൽവശത്തിന് വെട്ടിയെടുത്താണെങ്കിൽ കുറച്ച് നേരം പൊന്തിരിക്കണുണ്ടോ, അതൊക്കെ നമ്മളിങ്ങനെ കൈ കൊണ്ട് തന്നെ കളയണം കേട്ടോ. ഇതിനും എനിക്കൊരു ഫോൾട്ട് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എടുത്തേക്കുന്നതുപോലെ അതിന് ഇത്തിരി വലിപ്പം കൂടുതലുണ്ട്, അതെനിക്ക് അന്നേരം തോന്നിയില്ല, പിന്നീട് തോന്നി. കാരണം ഞാൻ പറഞ്ഞില്ല എൻ്റെ നാം പെട്ടെന്ന് തന്നെ വലുതാവും. ഇതെൻ്റെ റൈറ്റ് സൈഡിലെ അല്ല റൈറ്റ് ഹാൻഡിലെ നാം കേട്ടോ, അത് തന്നെ ഉണ്ട് അത്രേ. പിന്നെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞില്ല, ഒരു വൃത്തിയോടെ എനിക്ക് തോന്നാറില്ല മീൻ ടിപ്പിൽ വൈറ്റ് കളറുള്ളതുകൊണ്ടേ കണ്ടോ. സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ഞാനിവിടെ ഇടാൻ ഉദ്ദേശിക്കുന്ന നെയിൽ പോളിഷെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷെയ്ഡായിരുന്നു, പക്ഷെ ഞാൻ ഈ നെയിൽ കളർ ഇടുന്നില്ല, കാരണം ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തതിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു
ബ്ലൂ കളറാണ് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. പക്ഷേ ഇതൊരു ഒന്നോ രണ്ടോ കോട്ട് അടിച്ചാൽ പോരാ, അഞ്ചാറ് കോട്ട് അടിച്ചാലും നടക്കില്ല. ഞാൻ ഈ കളർ കണ്ടത് എനിക്ക് ഇഷ്ടപ്പെട്ട് തന്നെ എടുത്തേട്ടോ. ഒരു അഞ്ചാറ് കോട്ട് അടിച്ചാലും സംഭവം മര്യാദയ്ക്ക് വരത്തില്ല. അങ്ങനെ ഞാൻ എല്ലാ നെയിലും ഈ നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യാണ്. അല്ലെങ്കിൽ ഇപ്പം തന്നെ ഇത് മേക്കൽ ഇപ്പം ജനിച്ചല്ലോ, എനിക്ക് നേരിട്ട് കാണുമ്പോൾ ഇത്ര ഭംഗി പോലും ഇല്ല കളറ് കേട്ടോ. പക്ഷെ ഇങ്ങനെ ഈ വീഡിയോ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കളറ് ഒരു വൈക്കോ ഒറ്റ കോട്ട് മതി മതി എന്ന് തോന്നും. പക്ഷേ ഇത് ഒറ്റക്കോട്ട് പോരാ. പിന്നീട് ഞാനിതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ ബോറായിട്ട് തോന്നും. എനിക്ക് രണ്ടായിരുന്നു എന്ന് തോന്നി കേട്ടോ ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ. ആ മറ്റേ കളറ് തന്നെ ഷെയ്ഡ് തന്നെ അടിക്കാമെന്ന് വിചാരിക്കും. സഹല്ലേ ഞാൻ ഇതിട്ടിട്ട് കുറേയായിട്ടോ, എനിക്കത് ആ കളറിനോട് ഒരു ഇഷ്ടം തോന്നിയിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് എനിക്ക് പച്ച നെയിൽ പോളിഷിനോട് ഒരു ഇഷ്ടമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അത് തന്നെ ഇട്ടത്. പിന്നെ ഞാനാണെങ്കിൽ നമ്മുടെ റിംഗ് ഫിംഗറില്ലേ മോതിരവരില്ല, അവിടെ ആണെങ്കിൽ ഇടുന്നില്ല. അവിടെ ഞാൻ വേറെ ഷെയ്ഡ് കൊടുക്കാമെന്ന് ചോദിച്ചു. ഒരു പരീക്ഷണം, വേറൊരു ഷെയ്ഡ് കൊടുക്കണമെന്ന് ഗ്ലിറ്ററായി ഗ്ലിറ്ററുള്ള നെയിൽ പോളിഷ് അടിക്കാൻ വിചാരിച്ചേക്കാം. അങ്ങനെ ഞാൻ ഇതിനെല്ലാത്തിനും ഒരു സെക്കൻഡ് കോട്ട് അടിക്കാൻ പോകണം. സത്യത്തിൽ ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ കാലമായി. പിന്നെ മടി കാരണമാണ് ഞാൻ അപ്ലോഡ് ചെയ്യാത്തത്. കണ്ടോ, ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ കോട്ട് അടിച്ചു, ഇനി മൂന്നാമത്തെ കോട്ട് അടിച്ചാലും എനിക്ക് എന്ത് ഞാൻ പറഞ്ഞില്ല. എൻ്റെ മുന്നകത്തിൻ്റെ ടിപ്പിൽ ആ വൈറ്റ് കളറുള്ള ശെറ്റിക്കിനും ഒരു രണ്ടുമൂന്ന് കോട്ട് അടിച്ചാലും അറിയാൻ പറ്റും. കണ്ടോ, അങ്ങനെ ഇതിനെല്ലാത്തിനും സെക്കൻഡ് കോട്ട് അടിച്ചു കഴിഞ്ഞ് ഇനി നമ്മൾ ആ ഗ്ലിറ്ററുള്ള നെയിൽ പോളിഷ് അടിക്കുമ്പോൾ അതും ഒരു പച്ച കളർ തന്നെ കേട്ടോ. പക്ഷേ എനിക്ക് തോന്നിയിട്ടോ ഇത് തന്നെ എല്ലാത്തിനും കൊടുത്താൽ മതി, പക്ഷേ ആ ഷെയ്പ്പ് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഡാർക്ക് കളർ തന്നെ കൊടുത്തത് ഷെയ്പ്പ് അറിയാൻ വേണ്ടിയിട്ട്. ഈ ഈ നഖത്തിനാണ് ഇച്ചിരി വലിപ്പം കൂടിപ്പോയത്. എനിക്ക് അന്നേരം തോന്നിയപ്പോൾ എനിക്ക് തോന്നിയില്ലായിരുന്നു, പിന്നീട് എനിക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് ബാക്കിയുള്ള നഖത്തിനേക്കാൾ ഇച്ചിരി വലുതാണ്. നമുക്ക് ഇതിൻ്റെ ഫൈനൽ ഫോം ആണ് കേട്ടോ. ഇത് ഇത് ഞാൻ സെക്കൻഡ് കോട്ട് ഇട്ടുള്ളൂ, സെക്കൻഡ് കോട്ടിന് ആവശ്യമില്ല കേട്ടോ. ഇത് ഇത് ഒരാഴ്ച ഇട്ടാൽ തന്നെ ശരിയായിരുന്നു. പക്ഷേ ഇതാട്ടോ നല്ല എനിക്കിഷ്ടമുള്ള ഒരു വിളിച്ചാൽ ഇതാവന. ഇപ്പം ഇട്ടേക്കണത് ഇച്ചിരി പണിയാണ്, അത്ര ഭംഗിയൊന്നുമില്ല. കണ്ടോ ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റെപ്പ് കണ്ടോ. ഇതിനുണ്ടോ ഇപ്പം നോക്കുമ്പോൾ മറ്റേ ഇതിന് ഇച്ചിരി നീളം കൂടുതലാണെന്ന് തോന്നുന്നില്ല, പക്ഷേ ബാക്കിയെല്ലാം നല്ലതല്ലേ നോക്കിയാൽ കണ്ടോ. ഒരു സ്ക്വയർ ഷേപ്പ് കൊടുത്തു, എനിക്കിഷ്ടമായി. പിന്നെ എല്ലാവർക്കും ഒക്കെ താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. ബൈ ബൈ.